ഹലോ, ഞങ്ങൾ പുതിയതായിട്ടൊരു ചെറിയ മിനി ഫ്രിഡ്ജ് വാങ്ങിച്ചു കേട്ടോ. ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനീൻ്റെയാണ്. അപ്പോൾ ഞാൻ കുറേ വാങ്ങുന്ന സമയത്ത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. റിവ്യൂസൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 3-4 മാസം. ഇതുവരെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടാണ് വരുന്നത്. പക്ഷേ ഇതുവരെ ഒന്നും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ മെയിനായിട്ട് ഒരു ഫ്രീസർ ഉണ്ട്. ഫ്രീസറിൽ അധികം തണുപ്പൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ക്യൂബ്സ് അങ്ങനെ പെട്ടെന്നായി കിട്ടുമൊന്നുമില്ല. ഒരു 2-3 ദിവസം കഴിഞ്ഞാലേ ക്യൂബ്സൊക്കെ ആയി കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ താഴെ തന്നെ ഒരു ഐസിൻ്റെ ആ ഒരു വാട്ടർ കളക്റ്റിംഗ് ട്രേ വരുന്നുണ്ട്. അതിലേക്ക് വെള്ളം കളക്ട് ചെയ്തിട്ട് ആ വെള്ളം എടുത്ത് കളയാട്ടോ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം തണുപ്പൊക്കെ നിൽക്കുന്നുണ്ട്. ഇത്രയും മാസമായിട്ടും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങളവിടെ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ എന്നിട്ടും നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഒക്കെ സേഫ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആട്ടോ. ജസ്റ്റ് മിനി ഫ്രിഡ്ജ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.